കണ്ണട പിടിച്ച കണ്ണട അങ്ങനെ തന്നെ പിടിച്ച് വലിച്ച കണ്ണല്ലേ കണ്ണട. നമ്മൾ മിനിഞ്ഞാന്ന് സെറ്റ് ചെയ്ത് ഏഞ്ചൽ ടാങ്കാണ്. ഞാനപ്പോൾ പറഞ്ഞായിരുന്നു നമുക്കിനി ഏഞ്ചലിനെ നമ്മൾ തൽക്കാലം ബ്രീഡ് ചെയ്യിക്കുന്നില്ല, തൽക്കാലം ഇവരെ ഇവിടെ മാറ്റി വെക്കുവാണ്. അതൊരു പോയിൻ്റ്. പിന്നെ വേറൊരു പോയിൻ്റ്, നമ്മളിടയിൽ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി നമ്മൾ ഫിഷസിനെയും ബേഡ്സിനെയൊക്കെ കൊണ്ടുവരുന്നു. അതുപോലെ ഇവിടുന്ന് ചില ഫിഷിനെയൊക്കെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു കമൻ്റ് ഇട്ടായിരുന്നു, ഇതൊക്കെ ബാർട്ടർ സമ്പ്രദായമാണോ അല്ല കാശ് കൊടുത്ത് വാങ്ങുന്നതാണോ എന്ന് ചോദിച്ചാൽ രണ്ടുമാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു ബാർട്ടർ സമ്പ്രദായം പ്ലാൻ ചെയ്യാൻ നിൽക്കുകയാണ്. എന്താണെന്നല്ലേ, നമ്മുടെ ഈ ഏഞ്ചൽ ഫിഷിനെ നമ്മുടെ ഒരു ഫ്രണ്ടിന് കൊടുക്കുകയാണ്. അതിന് പകരമായിട്ട് നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത് നമ്മുടെ ആശാനുണ്ടല്ലോ, ഇണങ്ങിയ കോക്കറ്റെയിലിനെ നമ്മൾ ആശാൻ എന്നാണ് പേരിട്ടുള്ളത്. കുറേ ദിവസം കൊണ്ട് ഞാൻ ആലോചിക്കുവാണ്, ആശാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ എത്ര കാലം എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ അതിനകത്ത് ഇരിക്കുന്നതെന്ന്. അവന് ഒരു കൂട്ടൊക്കെ വേണ്ടേ, നമ്മൾ പണ്ട് നമ്മളെ ബജീസിന് കൊണ്ടുവന്ന പോലെ. അപ്പോൾ പുള്ളിയുടെ കയ്യിൽ ടേംഡായ ഒരു ഫീമെയിൽ കോക്കറ്റെയിലുണ്ട്, ഇവൻ മെയിലാണ്. അപ്പോൾ അതിനിങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. നമ്മൾ ഈ പെയർ ഏഞ്ചൽസിനെ പുള്ളിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ടേംഡ് ആയിട്ടുള്ളൊരു കോക്കറ്റെയിലിനെ ഇതേ പ്രായത്തിലുള്ളതിനെ കിട്ടാൻ വലിയ പാടാണ്. നമ്മൾ എങ്ങനെ തലകുത്തി മറിഞ്ഞാലും കിട്ടാൻ പോകുന്നില്ല. പിന്നെ പുള്ളിക്കുള്ള ബെനിഫിറ്റ് എന്താണെന്നറിയോ, വീൽ ടൈൽ ഏഞ്ചൽ പെയർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇവിടെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നാട്ടിൽ കിട്ടുമായിരിക്കും, ഇവിടെ കിട്ടാൻ കുറച്ച് പാടാണ്. പിന്നെ ഇവന്മാർ നല്ല പെയറാണ്. നമ്മൾ അവരെ ട്യൂഷനൊക്കെ കൊണ്ട് വിട്ടെല്ലാം പഠിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അടാടാ നിനക്ക് തന്നെ അവനങ്ങ് ആവേശം കൊള്ളുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പുതിയ ആളെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞത് അവൻ കേട്ടു. വാടാ നിനക്ക് തന്നെ കൊണ്ടുവരുന്നു. ഇത് ഇപ്പോഴെങ്ങാനും പറന്നു പോയ വിശേഷമായി. ഇവനെ അകത്തൊക്കെ നമ്മൾ പറത്തി വിടാറുണ്ട്. വാടാ എങ്ങനെ വിളിച്ചാലും വന്നില്ലെങ്കിലും തീറ്റ കണ്ട അപ്പോൾ വന്നുള്ളൂ ആൾ. ഒരിക്കൽ നമ്മുടെ ഫ്രണ്ട് ഇവിടെ വന്ന സമയത്ത് പുള്ളി ആ കോക്കറ്റെയിലിനെയും കൊണ്ട് വന്നായിരുന്നു. അതിനന്ന് നമ്മൾ ഇവൻ്റെ കൂട്ടിലൊക്കെ ഇട്ടായിരുന്നു കുറച്ച് സമയം. അതും അവിടെ ഒറ്റക്കാണ്. നിൽക്കടാ അവിടെ. ആൾ ഭയങ്കര നമ്മളെ കണ്ണടയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അയ്യോ അതിൻ്റെ മീശ പറിച്ച് കളയല്ലേ, വേണമെങ്കിൽ വൈറ്റ് പറിച്ച് കളഞ്ഞു കേട്ടോ. നമുക്കൊന്നും കൂടെ ചെറുപ്പക്കാരനാണല്ലോ. അങ്ങനെ തന്നെ ബ്ലാക്ക് പറിക്കല്ലടാ. നോക്കോ എനിക്ക് തുറന്നു വിടാനുള്ളൊരു ധൈര്യമില്ല. മൂക്ക് കടിക്കാനാ? ഔ എടാ വേദനയിലുണ്ട്. പണ്ടൊക്കെ ഞാനിങ്ങനെ പ്രാവിനെയും മുയലിനെയും ഒക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു വീട്ടിൽ നിന്ന്. അത് പെറ്റ്സ് ഉള്ളവർക്കേ അതിൻ്റെ സുഖം അറിയുള്ളൂ. പിന്നെ പ്രാവ് പറക്കുന്നതാണോ ഭയങ്കര പേടിയാണ് അല്ലേ? കടിച്ച് കണ്ണട പിടിച്ച കണ്ണട അങ്ങനെ തന്നെ പിടിച്ച് വലിച്ച കണ്ണല്ലേ കണ്ണട. ഇന്നലെ പറഞ്ഞ പോലെ ഇപ്പോൾ മൊബൈലിൽ നിറയെ മിസ് കോളായിരിക്കും. നോക്കട്ടെ, നമ്മുടെ സബ്സ്ക്രൈബറാണ്. പേര് നോക്കട്ടെ. അയ്യോ പുള്ളി പേര് ഇതുവരെയും പറഞ്ഞിട്ടില്ല. നമ്മളങ്ങനെ ചാറ്റ് ചെയ്യാറുണ്ട്, പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല. നോക്കട്ടെ, അനന്തു എന്നാണ് കാണുന്നത്. പുള്ളിക്കാരൻ കറക്റ്റായിട്ട് നമ്മളെ ഫോളോ ചെയ്ത് പിന്നെ വീഡിയോ ലേറ്റ് ആയാലും ഉടനെ എന്താണ് ലേറ്റ് ആയതെന്ന് നോക്കും. പിന്നെ വീഡിയോയുടെ അഭിപ്രായം എല്ലാം ഇങ്ങനെ വാട്സപ്പിൽ അയച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇന്ന് ചോദിച്ചതാണ് ഓസ്കാർ എവിടെ പോയിരുന്നു, എങ്ങോട്ടാണ് ഓസ്കാറിനെ അടിച്ചു മാറ്റിയത്. അപ്പോൾ ഞാൻ മെസ്സേജ് അയക്കുമായിരുന്നു, നമ്മുടെ പിന്നെ കോബ്രദറിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത് എന്നുള്ളത്. ഓക്കെ, നമുക്ക് അവിടെ നിന്നൊരു വീഡിയോ എടുത്ത് അയച്ചു തരാൻ പറയണം. എന്താണ് എല്ലാവരും കൂടെ ബഹളം വെക്കുന്നത്? നമ്മുടെ ഫിഞ്ചസിനെ ഒന്ന് കാണിച്ചേക്കാം. ഏതായാലും
ഫിഞ്ചസിൻ്റെ അപ്ഡേറ്റ്സ് ആരൊക്കെയോ ചോദിച്ചായിരുന്നു, എന്തായി ഫിഞ്ചസിൻ്റെ കുഞ്ഞുങ്ങളെന്നൊക്കെ. ഇതോ ഫിഞ്ചസ് ഈ ഈവനിങ് ഫുഡ് അടിക്കുവാണ്. ഇവന്മാരെല്ലാം ഈവനിങ് ഒരു ഫുഡ് അടിയുണ്ട്. വേണ്ട ബഡ്ജസ് അവിടുന്ന് ഈവനിങ് ഫുഡാണ്. ഇവന്മാരെല്ലാം ഈവനിങ് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ കോക്കറ്റീൽ പെയറിൽ അത് മുട്ടയിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കൊരു പ്രത്യേകത കണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൽ മെയിൽ വല്ലപ്പോഴും ഒന്ന് കൂട്ടിനകത്ത് കയറുന്നുള്ളൂ. ഫീമെയിലാണ് ഫുൾ ടൈം അടയിരിക്കുന്നത്. അങ്ങനെ തന്നെയാണോ അത്? മുമ്പുണ്ടായിരുന്ന നമ്മുടെ കോക്ടെയിലൊക്കെ ആണും പെണ്ണും മാറി മാറി ഇരിക്കുമായിരുന്നു, പ്രാവിനെ പോലെ. അമ്മമാർക്ക് എന്തോ ഒരു വ്യത്യാസമുണ്ട്. അതിനി ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണെന്ന് അറിയില്ല. ഇപ്പോൾ നമ്മളെ ഈ കൂടുതലൊന്നും ഒഴിവുണ്ടല്ലോ, ആ ഒഴിവുള്ള കൂടുതലേക്ക് നമ്മൾ കൊണ്ടുവരാം എന്നുദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല. ഇവിടെയൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ബേർഡ് ഉണ്ട്, നാട്ടിലുണ്ട്. അതാണ് കാനറി. അതൊരു ഫിഞ്ച് വെറൈറ്റിയാണ്, പക്ഷെ നന്നായിട്ട് സിങ് ചെയ്യും. ആ കാനറിയുടെ ഒരു പേരിന് ഒരു പുള്ളിക്കാരനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ കിട്ടിയേക്കും, ഉറപ്പില്ല. അപ്പോൾ കാനറിയാണ് ആ ഒരു ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അവരുടെ ബ്രീഡിങ്ങിനെ കുറിച്ചും അവരുടെ ഡീറ്റെയിൽസ്, അവരുടെ ഫുഡിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാനറി ബ്രീഡിങ്ങും അതിൻ്റെ കെയറിങ്ങും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അതിന് കിട്ടുമെങ്കിൽ ഓക്കെ, അത്രേ പറയാൻ പറ്റുള്ളൂ, ഉറപ്പില്ല. അപ്പോൾ ടൈം എന്തായി? നമ്മുടെ പുള്ളി ഇപ്പോൾ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാമെന്നാണ് പറഞ്ഞത്. 6 മണിയാവാറായി. ഇവിടെ കൊണ്ടുവരട്ടെ. നമ്മൾ ബേർഡിനെ കൊണ്ടുവരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പിള്ളേരൊക്കെ ഓടി വരുവാണ്. എവിടെ എമ്മിയോയെ? നമ്മൾ അന്ന് നമ്മളെ വീട്ടിൽ ഒരു ആൻറ്റി അങ്കിളും ഒരു ബേർഡിനെ കൊണ്ടുവന്നിട്ടില്ലേ കോക്കറ്റെയിലിനാ? അപ്പോൾ സ്വിമ്മിൽ തലയിലെല്ലാം വെച്ചേ, കയ്യിലെല്ലാം വെച്ചേ, അതിനിങ്ങോട്ട് കൊണ്ടുവരും നമ്മൾ. ബേബിയല്ല. അപ്പോൾ നമ്മളെ ഫ്രണ്ട് വരുന്നുണ്ട്. എത്ര സമയം കൊണ്ട് കാത്തിരിക്കുമെന്നറിയാം. പറക്കുന്നുണ്ടോ? അത്ര പോവില്ല. അവളായിരുന്നു ഇതിൻ്റെ ആള്. ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. കുഞ്ഞു വരുന്നോണ്ട്. എന്താ പറഞ്ഞു? എന്നിട്ട് എന്ത് പറയുന്നു? ഇതിൻ്റെ കൂടെ എടുത്തില്ലേ? കൂടുണ്ട്, കേജുണ്ട്, ബ്രീഡിങ് കേജുണ്ട്, ക്യാമറയുണ്ട്. ഒരു ഹായ് പറഞ്ഞു. ഹലോ. ഇതോ നമ്മുടെ പക്ഷി എത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നാളെ കാണാം നമുക്ക്. ഇതിനകത്ത് വിടുകയാണോ ഫുൾ ടൈം? ഞാൻ തുറന്നു വിടും. ആ അല്ല, ഇതിൻ്റെ ഈ ഇത് വിങ്സ് വെട്ടിയായിരുന്നു തോന്നുന്നു അല്ലേ അന്ന് കൊണ്ടുവന്നപ്പോൾ? ഇടയ്ക്ക് ഫുള്ള് പറഞ്ഞു തുടങ്ങി. ആണോ? പിന്നെ ഞാൻ പിടിച്ച് കട്ട് ചെയ്ത് വിടാൻ പറ്റില്ല. വിട്ട് കഴിഞ്ഞാൽ പറഞ്ഞു പോകും. ഇവൻ പുറത്ത് നമ്മുടെ ആളുണ്ടല്ലോ, ഭയങ്കര പറക്കലാണ്. അപ്പോൾ ഇതിനി ഒന്ന് ഇവിടുന്ന് ഒന്ന് ഉഷാറാവും കേട്ടോ, ഇവരെല്ലാം കൂടെ എല്ലാവരെയും കാണുമ്പോൾ. കുറച്ചാളായിട്ട് ഒറ്റയ്ക്കായിരുന്നു, സ്ഥലമൊക്കെ മാറ്റിയില്ലേ? അതിൻ്റെ കൂടിൻ്റെ സ്ഥലം മാറ്റി. ഇവന്മാർ തമ്മിൽ കൊത്തുവോ? അതുകൊണ്ടല്ലോ ഇവിടെ പോത്തില്ല. അവൻ പേടിച്ചു പോയി. അവൻ പേടിച്ചു കേട്ടോ പെട്ടെന്ന്. ഇതാരടാ വന്ന് ഒരു സുന്ദരി വന്നേക്കൊന്ന് ആലോചിക്കുവാണ്. ഇത് ശരിക്ക് നമ്മുടെ ബേർഡിനേക്കാളും നീളമുണ്ട്, വാലൊക്കെ ആയിട്ട്. പക്ഷേ കൈ കൊണ്ടുപോലെ കൊത്ത് കിട്ടിയ പോലെ ഇരിക്കും. ഇവൻ്റെ കൂട്ടിലാക്കിയാലോ? ഇവൻ ഇപ്പോഴും ആ സൗണ്ട് ഉണ്ടല്ലേ, ആ കുഞ്ഞിൻ്റെ സൗണ്ട്. തിന്നാൻ തുടങ്ങിയില്ലേ? അതേ ഉള്ളു. ബാക്കിലോട്ട് എടുത്താൽ കടിക്കും കേട്ടോ. പേടിയുണ്ടെന്ന് അറിഞ്ഞാൽ കടിക്കും. ഞാൻ അവനെ പിടിക്കാറേ ഇല്ല, വല്ലപ്പോഴും ഒന്ന് പിടിക്കാറേ. നമ്മൾ തീരെ പിടിക്കാതിരുന്ന ഇവന്മാരങ്ങ് വൈൽഡായി പോകും. ആ ടൈംഡായ ഇതൊക്കെ ഇനിയിപ്പോൾ ഞാൻ നാട്ടിൽ പോകുമ്പോൾ അതിനകത്ത് വിടാമെന്ന് വിചാരിച്ച് നിൽക്കുവാണ്. തിരിച്ചു വരുമ്പോഴേക്ക് ശരിക്കും വൈൽഡായി മാറും. കൂട്ടിലാക്കിയിട്ട് നാളെ സാവധാനത്തിലേക്ക് ഇവൻ്റെ കൂടെ ഇടാൻ തോന്നും. എടി നമ്മൾ മറ്റേ കൂടെ എവിടെ എടി? നമ്മളെ ഒരു സ്മോൾ കൂടില്ലേ, ആ വലിയ ബേർഡിൻ്റെ സൗണ്ടൊക്കെ ആക്കുന്നുണ്ടല്ലേ? എന്തൊക്കെയോ മാറ്റങ്ങൾ ഇടയിലിടയിൽ നമ്മളൊക്കെ ഉണ്ട്. നഖം ഉണ്ടായിരുന്നു, നഖം കുറച്ച് ഇങ്ങനെ ഞാൻ പിടിച്ച പോലെ പിടി കൈ ഇങ്ങനെ. ഇല്ലടി മുറിയൊന്നുമില്ല. അങ്ങനെ പേടിച്ചോണ്ടിരുന്നാൽ പിന്നെ നിൽക്കില്ല. ഇങ്ങോട്ടോ ഇവിടെ കൈ വെക്ക. ഇവളെന്തെന്നാ
അതെല്ലാം ഇപ്പുറത്തെ ഭാഗത്തേക്ക് മാറ്റി ആ സൈഡിലേക്ക് കൊണ്ടുപോകും. അതിനേക്കാളും കുറച്ചുകൂടെ നന്നായെങ്കിലേ ഉള്ളൂ, മോശമില്ല. കുറച്ച് നമ്മളൊരു സൂ ആക്കുവാണ്. ഞാൻ ഒരു കവർ എടുക്കട്ടെ. എത്ര സമ്പ്രദായത്തിൽ വാങ്ങിയാ ടൈലിന്റെ കഷ്ണം തരുമോ? എൻ്റെ കോണുണ്ട്, പക്ഷെ കോണിലിടുവോ? കോണിലാണ് ഇടുന്നത്, ഇതിനകത്ത് ഇടാൻ ചാൻസ് കുറവാണ്. ഇവനകത്തായിരുന്നോ താമസം? അയ്യോ, ക്യാമറ നമ്മൾ ഓഫ് ചെയ്തില്ല. ആ, അപ്പോൾ ഒരു ഹായ്. ഹലോ. അപ്പോൾ നാളെ കാണുമ്പോഴേക്കും കയ്യില്ല. ബൈ ബൈ. ബൈ. ഓക്കെ.